ഹലോ ഗൈസ് നോക്ക് രണ്ട് ഇവിടെ സൈഡിൽ തന്നെ നമുക്ക് കാണിച്ചിട്ടുണ്ട് 2 സ്പിന്ന് പറഞ്ഞാണ്. ഞാൻ 20ൻ്റെ 2 സ്പിന്നൊക്കെ ചെയ്ത് വീക്കിലിൻ്റെ കുറച്ച് ഡയമണ്ട് കിട്ടീനി. ഞാനൊന്ന് സ്പിൻ ചെയ്ത് നോക്കിയതാണ് ഗൈസ്. അവിടെ നൈസൻ്റെ പൊന്നെ വുഡ് ബാക്കർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആകെ 2 സ്പിൻ ചെയ്തോ. ഓ പൊളി, എന്തെങ്കിലും ഒരറ്റായി പോകുന്നു പോലില്ലേ ഗൈസ്. മാറിപ്പോയി. ഓവൻസ് ഓക്കെ ഗൈസ്, ഓണർ അറിയുന്ന ഈ ബോയും ഈ വുഡ് ബാക്കർ തന്നെ ഉള്ളൂ. ഒന്നുമില്ല ഗൈസ് ഈ ബോക്കണ്ട് അറിയാം. ഞാൻ ആദ്യത്തെ ഈ ബോക്കണ്ട് അറിയുന്നത് നമ്മളെ വുഡ് ബാക്കർ തന്നെ പുതിയ വന്നത്. പൊളി. അപ്പോൾ അത്രക്കുള്ള ഗൈസ് നമ്മളെ വീഡിയോ.